ഒരു തെറ്റ് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞാൽ തെറ്റ് ഇല്ലാതാകുമോ? ഇതുപോലെയാണ് കേരളത്തിലെ കാര്യങ്ങൾ. കേരളത്തിൽ ഹലാൽ ഭക്ഷണം നിരോധിക്കണമെന്ന് ബി ജെ പി നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ ഹലാൽ ഭക്ഷണത്തെ നിരന്തരം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയടക്കം ഇടതുപക്ഷം അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രി ആദ്യം തന്നെ ഹലാൽ എന്നാൽ എല്ലാവർക്കും കഴിക്കാൻ കൊള്ളാവുന്നതെന്നാണ് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് വേറെ ദോഷമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മാത്രമല്ല സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹലാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയർ രംഗത്ത് വന്നിരുന്നു. ഹലാൽ ബോർഡ് വെക്കുന്ന ഒരിടത്തും ഭക്ഷണത്തിൽ തുപ്പിയല്ല നൽകുന്നതെന്ന് കാന്തപുരം പറഞ്ഞു. മാത്രമല്ല ഹലാൽ ഭക്ഷണം അത് മതപരമായ ഭക്ഷണമാണെന്ന് പറഞ്ഞിരുന്നു. ഹലാൽ എന്നാൽ കഴിക്കാൻ പറ്റുന്നത് എന്നാണ് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാക്കുകളുമായി കാന്തപുരത്തിന്റെ വാക്കുകൾ പൊരുത്തപ്പെട്ടിരുന്നില്ല. എന്നാൽ ഭക്ഷണത്തിൽ മതം കലർത്തുന്ന ഹലാൽ രീതിയെ വീണ്ടും പിന്തുണച്ച് മുഖ്യമന്ത്രി എത്തി. ഹലാൽ മുദ്ര ഭക്ഷ്യയോഗ്യമെന്ന് സർട്ടിഫൈ ചെയ്യുന്നതാണ്. ഈ രീതി പണ്ടു മുതൽക്കേ നിലവിലുണ്ട്. അതിനാൽ വിശ്വാസയോഗ്യമായി കഴിക്കാൻ സാധിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പി കൃഷ്ണപിള്ള സ്മാരക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ ഹലാലിന്റെ പേരിൽ വിദ്വേഷ പ്രചരണം നടത്തുകയാണെന്നും ഇത് തിരിച്ചറിഞ്ഞ് നാടിനെ ബോധവൽക്കരിക്കണമെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. ഹലാൽ വിഷയത്തിൽ മുഖ്യമന്ത്രി കക്ഷിയായതോടെ പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ടയായ ഹലാലിനെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇവിടെയുള്ളത്. ഹലാൽ ഭക്ഷണം നല്ലതെന്ന് പറയുന്ന മുഖ്യമന്ത്രി തീവ്രവാദത്തിന് പിന്തുണ നൽകുകയാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഹലാൽ ഭക്ഷണം നല്ലതെങ്കിൽ ബാക്കിയെല്ലാം മോശം ഭക്ഷണമാണോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഹലാലിൽ ലാഭം കൊയ്യാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.